എല്ലാവർക്കും നമസ്കാരം. ഫ്രം മൈ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഗോബി മഞ്ചൂരിയാണ്. അതിൻ്റെ ഇന്ത്യൻ വേർഷൻ. ഇവിടേക്കുള്ള ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റ്സിലും പൊതുവിൽ ഈ ഒരു രീതിയിലാണ് ഗോബി മഞ്ചൂരി അവർ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ ഗോബി മഞ്ചൂരിക്ക് വേണ്ടിയിട്ട് ഞാനൊരു വലിയ കോളിഫ്ലവർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് അടർത്തി എടുത്തിട്ടുണ്ട്. ഈ കോളിഫ്ലവർ എല്ലാം പാടെ നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇട്ട് വയ്ക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർക്കാം കേട്ടോ. ഉപ്പ് കുറച്ച് അധികം തന്നെ ചേർത്തോളൂ. കാരണം നമ്മൾ ഈ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ആ കോളിഫ്ലവറിൽ നല്ലോണം പിടിക്കണം എന്നുണ്ടെങ്കിൽ, കോളിഫ്ലവർ എന്നല്ല ഉരുളക്കിഴങ്ങോ അങ്ങനെ നമ്മൾ ഏതാണെങ്കിലും അതെ നമ്മൾ അതിൽ കഷ്ണത്തിൽ പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉപ്പ് ഇട്ടാലേ ആ കഷ്ണത്തിൽ അത് പിടിച്ച് കിട്ടും. അപ്പോൾ കുറച്ച് അധികം തന്നെ ഉപ്പിട്ട് വയ്ക്കാം. ഇതൊരു 15 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ചു വയ്ക്കുക. പിന്നെ ഒരു 3 ചെറിയ സവാള ഇതേപോലെ പെറ്റൽസ് ആയിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി കറികളൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഈ ചില നോർത്ത് ഇന്ത്യൻ കറികളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും സവാള അവർ കുറച്ച് വലുപ്പത്തിലാണ് മുറിച്ച് ഇടാറ്. അതുപോലെ തന്നെ കുറച്ച് വലുപ്പത്തിലാണ് ഇവിടെയും സവാള മുറിച്ചെടുക്കേണ്ടത്. അത് പെറ്റൽസ് എന്നുള്ള ആ ഒരു ഷേപ്പിലാണ് വേണ്ടത്. അപ്പോൾ പെറ്റൽസ് ആക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതേപോലെ ചെറിയ സവാളയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് കിട്ടും. ഇതേപോലെ നടുക്കനെ മുറിച്ചിട്ട് അടർത്തി മാറ്റുക വേണ്ടു. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ഇതേപോലെ കുറച്ച് വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഗോബി മഞ്ചൂരി വെള്ളം നല്ല ഊറ്റിക്കളഞ്ഞ് ഒരു കുറച്ച് വലുപ്പമുള്ള ഒരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദ റിഫൈൻഡ് ഫ്ലവർ, ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ സെയിം പ്രപ്പോർഷൻ, അത് രണ്ടും ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് മുളക് പൊടി, ആ ഒരു നല്ല റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. സാധാരണ ഈ ചൈനീസ് പ്രിപ്പറേഷനിൽ ഈ മുളക് പൊടി യൂസ് ചെയ്യുന്ന ഒരു പരിപാടിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ സൂചിപ്പിച്ച് ഇത് ഗോബി മഞ്ചൂരിയുടെ ഒരു ഇന്ത്യൻ വേർഷനാണെന്ന്. ഇതിലേക്കിനി പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം പാടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. കോളിഫ്ലവറിൽ ഒരു നനവ് ഉണ്ടാവുമല്ലോ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ ആ ഒരു നനവിൽ തന്നെ ഈ പൊടികളൊക്കെ ഒന്ന് ബൈൻഡ് ആയതിന് ശേഷം മതി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാൻ തുടങ്ങുക. അതാവും കുറച്ചും കൂടി നല്ലത്. ഇനി ഈ കോളിഫ്ലവർ എല്ലാം നല്ല ഡാർക്ക് കളറായി വരുന്ന വരെ ഡീപ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. എണ്ണയിലത്തെ ബബിൾസ് ഒന്ന് കമ്മിയായി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് ആയി എന്നാണ് അർത്ഥം. പിന്നെ അത് മാത്രമല്ല ഈ കോളിഫ്ലവറിൻ്റെ ആ വൈറ്റ് കളർ ആ തണ്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ അതൊരു വളരെ ലൈറ്റ് യെല്ലോയിഷ് കളർ ആകുകയും വേണം. അങ്ങനെ എല്ലാ കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങളും ഇതേപോലെ ഡീപ് ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കുക. ഇതിനെ ഇപ്പം തന്നെ ചൂടോടുകൂടി ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റുമ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഒരു മിനിറ്റ് കഴിഞ്ഞ് ചൂടൊന്ന് വിട്ട് കഴിഞ്ഞ് നമുക്ക് വേണിച്ച ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഒറ്റ ആക്കി വയ്ക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കാം. ഗോബി ഫ്രൈ ചെയ്ത് ബാക്കി വന്ന ആ എണ്ണല്ലേ അതന്നെ കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി നല്ല നൈസായിട്ട് മുറിച്ച നല്ല നനക്കര മുറിച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 10-12 വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ച സവാളയും ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് സ്പ്രിംഗ് അനിയൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് സ്പ്രിംഗ് അനിയൻ മാത്രമായിട്ടല്ല കേട്ടോ, അതിലത്തെ ഗ്രീൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി 1 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുവിധം ചൈനീസ് റെസിപ്പീസിലൊക്കെ യൂസ് ചെയ്യുന്ന അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ഈ സോയാ സോസ്. സോയാ സോസിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ്, പിന്നെ 1 ടേബിൾ സ്പൂൺ വിനീഗർ. ഞാൻ യൂസ് ചെയ്യുന്നത് ചില്ലി വിനീഗറാണ്. അതിന് കുറച്ചും കൂടി ഫ്ലേവർ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. കൂടെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഇതെല്ലാം പാടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് 1 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇത്തിരി വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തത് തവണകളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ കോൺഫ്ലവർ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നല്ല ലോ ആക്കി വെച്ചിട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കട്ട കുത്താനുള്ള ചാൻസ് ഉണ്ട്. ഇനി അതിലേക്ക് ഏകദേശം ഒരു 1/2 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ വീട്ടിലെല്ലാവർക്കും കുറച്ച് തിക്കായിട്ടുള്ള മഞ്ചൂരിയനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. അതുപോലെ കുറച്ച് കോൺഫ്ലവറേ കലക്കിയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് കുറച്ച് ലൂസായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അപ്പോൾ കോൺഫ്ലവറും വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ഫ്ലെയിം നല്ലോണം താഴ്ന്നു തന്നെ ഇരുന്നോട്ടെ. ആ ഒരു ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്കിനി നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ഗോപിയില്ലേ അതും കൂടി ഇട്ട് എല്ലാം പാടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതൊരു 2 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് എല്ലാം പാടെ നന്നായിട്ടൊന്ന് യോജിപ്പായി വരാൻ വേണ്ടി ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗോബി മഞ്ചൂരി റെഡി. സാധാരണ നൂഡിൽസിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെയും കൂടെയൊക്കെയാണ് ഇത് ബെസ്റ്റ് കോമ്പിനേഷൻ. അല്ലാതെ ചപ്പാത്തിയുടെ കൂടെയും പോവും. ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ചപ്പാത്തിയുടെ കൂടെ തന്നെ കേട്ടോ കഴിച്ചിരിക്കുന്നത്. പിന്നെ അത് സെർവ് ചെയ്യുന്നതിന് മുമ്പ് 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സെർവ് ചെയ്യുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും. പിന്നെ ഗാർണിഷ് ചെയ്യാൻ നമുക്ക് സ്പ്രിംഗ് അനിയൻ തന്നെ എടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചു തരിക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വളരെ വേഗം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.